ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ടോസ്റ്റഡ് ചിക്കൻ സാൻഡ്വിച്ചാണ്. സാൻഡ്വിച്ച് ടോസ്റ്റർ ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പിയും ചീസി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്പ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 4-5 പീസുകൾ ചിക്കൻ കുരുമുളകും ഉപ്പും മാത്രം ഇട്ട് വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ സവോള, 3 ടീസ്പൂൺ ക്യാരറ്റ്, 3 ടീസ്പൂൺ ക്യാബേജ്, 2 ടീസ്പൂൺ ക്യാപ്സിക്കം നീളനെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ മിക്സിനകത്തേക്ക് നമ്മളൊരു 5-6 സൈസ് ബ്രെഡാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ പൊടികളായിട്ട് നമ്മൾ കുരുമുളക്, ഉപ്പ്, പിന്നെ മയോണൈസ്. ഇതിനകത്തേക്ക് മസാലയായിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു ഇറ്റാലിയൻ സീസണിങ് ആണ്. ഇറ്റാലിയൻ സീസണിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ചീസ് ഷീറ്റും കൂടി യൂസ് ചെയ്തിട്ട് നമുക്ക് സാൻഡ്വിച്ചിനുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് നമ്മുടെ ചിക്കനും വെജിറ്റബിൾസും എല്ലാം കൂടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി മിക്സ് ചെയ്തെടുക്കണം. വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ്, ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ചിക്കൻ സാൻഡ്വിച്ച് ആയതുകൊണ്ട് ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറച്ചുകൂടി കൂടുതൽ നിന്നാൽ നന്നായിരിക്കും. ഇനി ഈ മിക്സിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഈ കുരുമുളക് പൊടിയും ഉപ്പും എല്ലാവിടേക്കും എത്താവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മയോണൈസും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മയോണൈസ് എല്ലാവിടേക്കും എത്തണം. ഈ മയോണൈസിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇപ്പോൾ 2 ടീസ്പൂൺ അളവ് തന്നെ ഇതിനകത്തേക്ക് മതിയാവും ഏകദേശം. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് 2 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് സാൻഡ്വിച്ചിൻ്റെ ഫില്ലിങ് കുറേശ്ശെയായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സ്പ്രെഡ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഫില്ലിങ് കറക്റ്റായിട്ട് അവിടെ തന്നെ അങ്ങനെ ഇരുന്നോളും. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാൻഡ്വിച്ച് കിട്ടാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് സാൻഡ്വിച്ചിൻ്റെ ഇതുപോലത്തെ ഷീറ്റ് വെക്കാം. ചീസ് ഷീറ്റ് ഇതുപോലത്തെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചീസിൻ്റെ ക്യൂബ്സ് കിട്ടുമല്ലോ, അതൊന്ന് ഗ്രൈറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാലും മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഓരോ സ്ലൈസ് ബ്രെഡും കൂടി വെച്ച് സെറ്റാക്കാം. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ടോസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. അതിനായിട്ട് ഒരു പാനിലേക്ക് നന്നായിട്ട് ബട്ടർ തൂത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, അപ്പം തന്നെ ആ ബ്രെഡിൻ്റെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിൻ്റെ മുകളിലേക്ക് വെക്കാം. ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് കുറച്ചും കൂടി ബട്ടർ നമുക്ക് അതിൻ്റെ അരിവശത്തേക്കൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2 സെക്കൻഡ് കൂടി കഴിയുമ്പോൾ നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി നമ്മൾ ടോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം അതിനായിട്ട് ഒരു ചെറിയൊരു സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക. അത് ഈ സാൻഡ്വിച്ചിൻ്റെ സെറ്റിൻ്റെ മുകളിലായിട്ട് വെക്കണം. എന്നിട്ട് നമ്മളുടെ ഇതിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇടിക്കല്ലുണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മേലേക്ക് കമഴ്ത്തി. നല്ലൊരു ഭാരമുള്ള എന്തെങ്കിലും ഒന്ന് വെച്ചാലും മതി, കല്ല് തന്നെ വെക്കണമെന്നൊന്നുമില്ല. പക്ഷേ കല്ലാവുമ്പോൾ നല്ല ഒരു വെയിറ്റ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ്. ഇനി ഒരു 2 സെക്കൻഡ് കൂടി കഴിയുമ്പോൾ ഇതെടുത്ത് ഒന്ന് മറച്ചിട്ടിട്ട് വീണ്ടും ഇതുപോലെ തന്നെ പ്ലേറ്റ് വെച്ച് കല്ല് വെച്ച് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ടാവും. നമുക്കത് പാനിൽ നിന്ന് എടുത്തിട്ട് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നമ്മുടെ ചിക്കനും വെജിറ്റബിൾസും ചീസും ഒക്കെ നന്നായി വന്നിട്ടുണ്ട്. ചീസൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാൻഡ്വിച്ച് ടോസ്റ്ററിൽ നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കുന്ന അതേ ടെക്സ്ചറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് സാൻഡ്വിച്ച് ടോസ്റ്റർ ഇല്ലാതെ തന്നെ നല്ലൊരു സാൻഡ്വിച്ച് ഇവിടെ കിട്ടിയിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.